पीसी ट्यूशन सेंटर ले ऑनलाइन ट्यूशन क्लास ले के लिए अच्छा स्वागत है नमले एट्टा क्लास से आते हैं इंग्लिश आने डिग्री लेते हैं इंग्लिश है सेकेंड यूनिट ले फर्स्ट लेसन आले शिपरेक सेलर ले और शिप्रेक आने शिप्रेक सेलर मनस आने शिप्रेक सेलर शिपि अपकड़ो अति रक्षर आरू इट वॉज वेलेस्को कम वेलेस्को आई कथ पर वेलेस्को आने पर वेलेस्को ना शिपमेट कंकू आदमी षिप अपकड़ा डेट याटो आ डेट पढ़ी 1955 फेब्रवरी 28 मरको आ डेट आ संभव अद्यम हि वाज ओनली पर्सन हू एस्केप्ड अल्ले आगे रक्षपेट्ट व्यक्ति अगर इवन रक्षपेट्ट कहिंगे इवन नोकी पारी काणानिल्ल चुट्टु नोकी कुरच्च नेरम कहिंजप्पो आद्यम कंडु आरयाण इट वाज अ कैरबेलो कैरबेलो ने कंडु कहिंजु पिन्ने कुरच्च नेरम कहिंजप्पोळाण कैरबेलो एंड कैसिला रेंडु पेरुम कूडियाण कैरबेलोन्टे कळुत्तिल तूंगि पिडिच्चु निक्कण कारण कैरबेलो कैसिलोड रक्षपेडान परयुन्न भागमाण आद्यम कंडत अप्पो कैरबेलो कैसिलोडे रक्षपेडुत्ति कळुत्तिल पिडिच्चु कैसिलोन्टे कैसिलो कैरबेलो कहुत तूंगिक मुड़ीपिड़ो अगर कैरबेलो कैसिलो लुईस नेंजिफो लुईस नेंजिफो कई मात्रो हेडफोन पोकी कई मोकी लुईस नेंजिफो ने फोर्थ पर्सन इज रामन हेराना अगर आद्यम आरक्षण और विषम समय आद्य आरते कमन हेराले अमन हेराले रक्षा पक्षे संभव फ्रम दिस्पियर्ड अप्रत्यक्षन अमन हेरारा अड़ेलो आसिलो रक्षा नोकी पचीमाल वेलेस्को रक्षपन अत्रफिडी आत्म विश्वास शांतन और परिभ्रमें विषमों इत्र मरण अभिमुखी व्यक्ति शांतन अरुण व्यक्ति जनपद पैराग्राफ पेज नंबर 49 टेंथ पैराग्राफ टेक्स्ट नोक आई ट्राई टू रो लुईस नेंजिफो लुईस नेंजिफो कई ताणुदानुटो फाटो लुईस नेंजिफोड नी इोटो लुईस नेंजिफो वेलेस्को अोट विवन तलर्पय इन नींदा पटनावस्थ ट्राई टू रो कई ताँ कौ वेलेस्को तोनी साधी पटन टयर्ड आई एक्सॉस्टड आई मनसिया वेलेस्को अड़े रो चुना नोक बट पक्षे डॉट्सोड़ा पो वेलेस्को नोकी वेलेस्को पेटाइट नींगा पटा अवड़ वी पंगा कुटे वे इंगड़ो अल वेलेस्को अगर पेटे अद वेलेस्को अवे नंगूर अवड़े निपोटो लुईस नेंजिफो इोट वरते पक्षे लुईस नेंजिफो की इोट वरा पटा वेलेस्को वीडूम नोकी पक्षे पटी इट वाज होपलेस एज़ द फर्स्ट टाइम आदित्य होपलेस आई मेड ए लास्ट ट्राई सो दैट नेंजिफो कुड रीच द रोड श्रम नोक सो दैट नेंजिफो कुड रीच द रोड आ रोड आ पंगायम साधी लुईस नेंजिफो की साधिमें विचार वीडूम तुया नोक बट दिखा कई अगर नेंजिफो नेंजिफो आई
which a few minutes earlier, korachu nimishangalku munbu pondi nindina kai had been trying to keep the headphones from singing. Ippa endu mathra kaanullo kai pondi pidichirundu pondichu pidichirundu alle pashcha kai vellathinte adiyilekku taanu taanu poi ippa headphone mathra nena kaana vellathinte moolle. Had been trying to keep the headphone from singing sang forever less than 2 meters away from the ore. അവന്റെ ഓർ അവൻ നീട്ടി കൊടുത്തു പക്ഷേ അതിന് രണ്ട് മീറ്റർ അകലെ വെച്ച് എന്ത് സംഭവിച്ചു ആ കൈ ഫുള്ളായിട്ട് താങ്ങു പോയി ആ ഹെഡ്ഫോൺ ഇത്ര ഹെഡ്ഫോൺ കണ്ടിരുന്നു പക്ഷേ ഇപ്പൊ ഹെഡ്ഫോണും കാണുന്നില്ല അതും താങ്ങു പോയി ഐ ഡോണ്ട് നോ ഹൗ ലോങ് ഐ സ്റ്റേ ലൈക്ക് ദാറ്റ് ഇതുകൂടി കണ്ട വഴിക്ക് നിശ്ചലനായിട്ട് ആ നിന്നുപോയി എന്ന് വെലസ്കോ പറയാണ് ഞാൻ എത്ര നേരം അവിടെ നിന്നുപോയി എനിക്കിതെന്ന് അറിയില്ല കാരണം അവന് ഫുൾ പ്രതീക്ഷയായിരുന്നു രഞ്ജിഫോൺ രക്ഷിക്കാൻ പറ്റുന്നത് ആ രഞ്ജിഫോൺ താന്ന് താന്ന് ഇങ്ങനെ പോകുന്നത് അയാളുടെ കൈ താന്ന് താന്ന് ഹെഡ്ഫോൺ മാത്രമായി ആ ഹെഡ്ഫോണും ഇങ്ങനെ താന്നു പോവാണ് ഇത് കണ്ടു നിന്ന വെലസ്കോ നിരാശനായി വിഷമിച്ച് അവിടെ ഇങ്ങനെ നിന്നു പോയിന്ന് എത്ര നേരം നിന്നു എനിക്ക് അറിയില്ല എന്ന് ഐ ഡോണ്ട് നോ ഹൗ ലോങ് ഐ സ്റ്റേഡ് ലൈക്ക് ദാറ്റ് എത്ര നേരം നിന്നു അറിയില്ല ബാലൻസിങ് ഇൻ ദ ലൈഫ് റാഫ്റ്റ് ആ ലൈഫ് ബോട്ടില് ആ ലൈഫ് ബോട്ട് നീങ്ങി പോകാതെ അതിനെ അവിടെ പിടിച്ചു നിർത്തി ബാലൻസ് ചെയ്ത് നിർത്തി ഞാൻ എത്ര നേരം നിന്നും എനിക്ക് അറിയില്ല ഹോൾഡിംഗ് ഔട്ട് ദ ഓർ ആ ഓറിൽ പിടിച്ചുകൊണ്ട് ആ പങ്കായത്തിൽ പിടിച്ച് ഞാൻ അവിടെ നിൽക്കുകയായിരുന്നു ഇന്ന് ഐ കെപ്റ്റ് സെർച്ചിങ് ദ വാട്ടർ അങ്ങനെ അവൻ ആ വെള്ളത്തിലേക്ക് വീണ്ടും നോക്കുകയാണ് ആദ്യത്തെ പ്രാവശ്യം ഇതുപോലെ തന്നെ രഞ്ജിഫോ താങ്ങുപോയി പിന്നെ 5 മീറ്റർ ദൂരത്തിൽ പൊന്തി വന്നില്ലേ അപ്പൊ അവൻ നോക്കുകയാണ് എവിടെയെങ്കിലും രഞ്ജിഫോ പൊന്തി വരുന്നുണ്ടോ എന്ന് നോക്കി I kept searching the water, hoping that someone would surface soon. ആരെങ്കിലും സർഫസ് ലേക്ക് പൊന്തി വരും ആരെങ്കിലും ഇനി വരും ഇവരൊക്കെ ഓരോ പ്രാവശ്യം പോയാലും വീണ്ടും തിരിച്ചു വരും എങ്ങനെയെങ്കിലും തിരമാലയിൽ പെട്ട് വരുന്നു നോക്കി നിൽക്കുകയാണ് ഇനി ആരെങ്കിലും ഒന്ന് വന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടി ബട്ട് ദ സീ വാസ് ക്ലിയർ അപ്പോഴേക്കും എന്ത് സംഭവിച്ചിരുന്നു സീ ശാന്തമായി And the wind getting stronger, the lashakti aitu kaatchi vishunnathu blew against my shirt like the howl of the dog. Kaatchi enna shirt pa vanna adikkiyaanu. Aa adikkina shabdam howling of the dog. Nalla oru comparison aanu alle. Endaanu avu uyichirikkunnathu? Oru simile avu uyichirikkaanu. A blew against my shirt. Aa wind. Kaatchi enna shirt ilekki. And the ഇങ്ങനെ വന്ന് അടിക്കുകയാണ് കാറ്റ് വന്ന് അടിക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ വേദനിക്കില്ലേ നല്ല ശക്തിയായിട്ടുള്ള കാറ്റ് വരുമ്പോൾ പറയില്ലേ ഓ ശരീരമൊക്കെ വേദനിക്കുന്ന പോലെയാണ് എന്നുവെച്ചാൽ കാറ്റ് നല്ല ഫോഴ്സിൽ വന്ന് അടിക്കാണ് ആ കാറ്റിന്റെ ശബ്ദം ഹൗളിംഗ് ഓഫ് ദ ഡോഗ് ഒരു ഡോഗിന്റെ ഒരു നായയുടെ ഓളിടൽ പോകുന്ന പോലെ അത്രയും വലിയ ശബ്ദത്തോടെ കാറ്റ് വീശുന്നത് ദ കാർഗോ ഹാഡ് ഡിസപ്പിയേർഡ് ഇപ്പൊ നോക്കിയപ്പോ കാർഗോ ചരക്കുകളൊന്നും അവിടെ ഇല്ല ദ മാസ്റ്റ് മാസ്റ്റർ ആ പായ്മരം നമ്മൾ പറഞ്ഞ ഷിപ്പിന്റെ മുകളിൽ പായ്മരം കെട്ടിയിട്ടുണ്ടാവില്ല ആ പായ്മരം ഒക്കെ ഗ്രോയിങ് മോർ ഡിസ്റ്റിങ്ക്റ്റ് ഇപ്പൊ ശരിക്കും കാണാൻ പറ്റി തുടങ്ങി ഡിസ്റ്റിങ്ക്റ്റ് മീൻ ക്ലിയർ ക്ലിയർ ആയി പ്രൂവ് ദാറ്റ് ദ സ്മോൾ ഷിപ്പ് ഹാഡ് ഇറ്റ് സങ്ക് അപ്പൊ മനസ്സിലായി ആ സ്മോൾ ഷിപ്പ് ഇവര് വന്ന ഷിപ്പ് ദൂരെ അകലെയാണെങ്കിലും ഇത് ഹാഡ് ഇറ്റ് സങ്ക് അത് മുങ്ങിപ്പോയിട്ടില്ല അവന്റെ ഷിപ്പ് അവൻ വന്ന ഷിപ്പ് അവിടെ ഉണ്ടെന്ന് അവൻ മനസ്സിലായി കാരണം ആ ഷിപ്പിന്റെ പായ്മരം മുകളിലത്തെ ടോപ്പിൽ ഇങ്ങനെ കെട്ടിയിട്ടുണ്ടാവില്ലേ അത് കാണുന്നുണ്ട് ആസ് ഐ ഹാഡ് ഫസ്റ്റ് തോട്ട് ഐ ഫെൽറ്റ് കാം എനിക്ക് ശാന്തമായി ഞാൻ അങ്ങ് ശാന്തനായി കാരണം എന്തായാലും രക്ഷപ്പെടാൻ പറ്റും കാരണം ഞങ്ങളുടെ ഷിപ്പ് അവിടെ കിടക്കുന്നുണ്ട് ഐ തോട്ട് ദാറ്റ് വൺ ഓഫ് മൈ മേറ്റ്സ് അവൻ അപ്പോഴും പ്രതീക്ഷയാണ് ഞാൻ അവന്റെ മേറ്റ്സിനെ ഇപ്പൊ കണ്ടില്ലേ അതിൽ ആരെങ്കിലും ഒരാളൊക്കെ ഹാഡ് മാനേജ് ടു റീച്ച് അതർ ലൈഫ് റാഫ്റ്റ് അവർ ആരെങ്കിലും ഒക്കെ വേറെ ലൈഫ് ബോട്ട് അവൻ കണ്ടിരുന്നു വേറെ ലൈഫ് ബോട്ട് കണ്ടതല്ലേ അപ്പൊ ഏതെങ്കിലും ലൈഫ് ബോട്ടിൽ കയറി അവരും ഇങ്ങനെ രക്ഷപ്പെട്ടിട്ടുണ്ടാവുമെന്ന് ദേർ വാസ് നോ റീസൺ They shouldn't have reached him. There was no reason. Reason? Only reason was there. The raft. There was no reason. They shouldn't have reached him. Our abode. That did not come. Only reason was there. In that time, our cook had eaten dinner. The raft were in provision. The raft were in provision. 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 That is. അത്യാവശ്യ സാധനങ്ങളൊന്നും ആ റാഫ്റ്റിൽ അത്യാവശ്യ സാധനങ്ങളൊന്നും ഇല്ല എന്നുവെച്ചാൽ അവന് ഭക്ഷിക്കാനുള്ളത് എന്തെങ്കിലും ഉണ്ടാവും ആ റാഫ്റ്റിൽ തന്നെ ഇരിക്കണമെങ്കിൽ എന്തെങ്കിലും കഴിക്കാനോ കുടിക്കാൻ വെള്ളമൊക്കെ വേണം പക്ഷെ ഒന്നുമില്ല ഇറ്റ് ഇസ് നോട്ട് പ്രൊവിഷൻഡ് ഇറ്റ് വാസ് നോട്ട്
full with the food. അതിന് വെയിറ്റ് ഇല്ല, ഫുഡ് ഇല്ല എന്ന്. അതിന് ഒരു അത്യാവശ്യ സാധനങ്ങൾ ഒന്നുമില്ല. ഇൻഫാക്ട് നൺ ഓഫ് ദ ലൈഫ് റാഫ്റ്റ് ഓഫ് ദ സ്മോൾ ഷിപ്പ് വാസ് ഔട്ട്ഫിറ്റഡ്. ഇൻഫാക്ട് വാസ്തവത്തിൽ എന്താണ്, നൺ ഓഫ് ദ ലൈഫ് റാഫ്റ്റിന് സാധനങ്ങൾ ഉണ്ടാവില്ല. ജീവൻ രക്ഷപ്പെടുത്താനുള്ള സമയമാണ് അല്ലെ. അപകട ഷിപ്പ് അപകടത്തിൽ പെടുമ്പോ ഈ ലൈഫ് റാഫ്റ്റിൽ കയറി ലൈഫ് ബോട്ടിൽ കയറി രക്ഷപ്പെടാനാണ് ലൈഫ് ബോട്ട്, അല്ലാതെ അതിന് സാധനങ്ങളൊന്നും ഉണ്ടാവില്ല. നൺ ഓഫ് ദ ലൈഫ് റാഫ്റ്റ് ഓഫ് ദ സ്മോൾ ഷിപ്പ് വാസ് ഔട്ട്ഫിറ്റഡ് outfitted സുസജ്ജമാക്കി വെച്ചിരിക്കുക. But there were six of them apart from the rowboat and the whalers. അപ്പൊ എത്ര പേരുണ്ടായിരുന്നു? ടോട്ടൽ നമ്മൾ പറഞ്ഞു ആരൊക്കെയാണ്? Six of them, ഞങ്ങൾ ആറ് പേരുണ്ടായിരുന്നു. Apart from the rowboats, റോബോട്ടുകളെ പിന്നെ and the whalers, whalers വെയിലിനെ പിടിക്കുന്ന റോ ചെയ്യാനുള്ള ബോട്ട്സും തുഴയാനുള്ള ബോട്ടുകളും വെയിലേഴ്സ് വെയിലിനെ പിടിക്കാൻ തിമിംഗലത്തിനെ പിടിക്കാനുള്ള ബോട്ടുകളും ഉണ്ടായിരുന്നു. It was reasonable to believe that. അതുകൊണ്ട് ഇറ്റ് വാസ് റീസണബിൾ നമുക്ക് വിശ്വസിക്കണം എന്താണ്, that some of my mate had reached the other life raft. എന്നെ പോലെ തന്നെ എന്റെ ഫ്രണ്ട്സും വേറെ ലൈഫ് ബോട്ടിൽ വന്നിട്ടുണ്ടാകാം. ആസ് ഐ ഹാഡ് റീച്ച്ഡ് മൈൻ, ഞാൻ എന്റെ ഈ ലൈഫ് ബോട്ടിൽ വന്ന പോലെ തന്നെ അവരും ഏതെങ്കിലും ലൈഫ് ബോട്ടിൽ കയറി വരും. ആൻഡ് പെർഹാപ്സ് ഒരു പക്ഷേ ദ ഡിസ്ട്രോയർ വാസ് സെർച്ചിങ് ഫോർ അസ്. ദ ഡിസ്ട്രോയർ വാസ് സെർച്ചിങ് ഫോർ അസ് ആ ഷിപ്പ് ഞങ്ങൾ അന്വേഷിച്ച് വരുമെന്ന്. വെരി സൂൺ ഐ വാസ് അവെയർ ഓഫ് ദ സൺ. അങ്ങനെ അവൻ ഷിപ്പിൽ ഇങ്ങനെ അവന്റെ ലൈഫ് ബോട്ടിൽ ഇങ്ങനെ കാത്തിരിക്കാണ്. ആ ഷിപ്പ് വരും, ആ ഷിപ്പിൽ നിന്ന് ആരെങ്കിലും വരും ഞങ്ങളെ കൊണ്ടുപോകാൻ. എന്നെ പോലെ തന്നെ എന്റെ ഫ്രണ്ട്സും എന്റെ മെയ്റ്റ്സ് എന്റെ ഷിപ്പ് മെയ്റ്റ്സും ഒക്കെ ഇങ്ങനെ ലൈഫ് ബോട്ടിൽ രക്ഷപ്പെട്ട എവിടെയെങ്കിലും ഒക്കെ ഉണ്ടാവാം, അവരെ രക്ഷിക്കാനായിട്ട് വരുമാരെങ്കിലും എന്ന് വിചാരിച്ച് ഇങ്ങനെ ഇരിക്കണം. കാരണം ഭക്ഷിക്കാൻ ഒന്നുമില്ല, കുടിക്കാൻ വെള്ളമോ തിന്നാനായിട്ടോ ഒന്നുമില്ല. കടയിലാണ് കിടക്കണമെന്ന് ചോദിച്ചാൽ തരുന്നോ വെള്ളം കുടിക്കാൻ പറ്റുമോ? കുടിക്കാനും ഒന്നുമില്ല, തിന്നാനും ഒന്നുമില്ല. അതിങ്ങനെ നോക്കുകയാണ്. വെരി സൂൺ ഐ വാസ് അവെയർ ഓഫ് ദ സൺ. അപ്പോഴാണ് അവൻ എന്തിനെ കുറിച്ച് അവെയറായി? സണ്ണിനെ കുറിച്ച് ബോധവാനായി, സൂര്യനെ കുറിച്ച് ബോധവാനായി എന്ന് പറഞ്ഞാൽ എന്താ അതിന്റെ അർത്ഥം? വെയിലടിച്ചു തുടങ്ങി, ഇത്ര നേരം അതിനെ കുറിച്ച് ചിന്തിച്ചിരുന്നില്ല. എങ്ങനെയെങ്കിലും രക്ഷപ്പെടണമെന്ന് വെച്ച് നീന്തുകയായിരുന്നു. ഇപ്പൊ ശാന്തനായി കയറി ഇരുന്നപ്പോഴാണ് ആരെ കുറിച്ച് അറിയാൻ തുടങ്ങി? സൂര്യനെ കുറിച്ച് അറിയാൻ തുടങ്ങി എന്ന് പറഞ്ഞാൽ വെയിലടിക്കാൻ തുടങ്ങി. ഐ വാസ് അവെയർ ഓഫ് ദ സൺ, സണ്ണിനെ കുറിച്ച് ബോധവാനായി എന്ന് വെച്ചെന്താ? നല്ല വെയിൽ വന്നു തുടങ്ങി. മിഡ് ഡേ സൺ, അതും പ്രത്യേകത എന്താണ്? മിഡ് ഡേ. എന്താ മിഡ് ഡേ സണ്ണിന്റെ പ്രത്യേകത? കാലത്തെ പ്രഭാതത്തിലുള്ള സൂര്യനും ഉച്ചയ്ക്ക് നട്ടുച്ച നേരത്തെ മിഡ് ഡേയിലുള്ള നട്ടുച്ച നേരത്തുള്ള സൂര്യനും വൈകുന്നേരമുള്ള സൂര്യനും തമ്മിൽ എന്താ വ്യത്യാസം? മിഡ് ഡേ സൺ എന്തായിരിക്കും? നട്ടുച്ചയിലുള്ള സൂര്യൻ ഭയങ്കര ഇഫക്റ്റീവ് ആയിരിക്കും, നല്ല എനർജി, നല്ല ശക്തിയോടി, നല്ല ചൂട് കൊടുക്കുന്ന സൂര്യനായിരിക്കും അല്ലെ. ഹോട്ട് ആൻഡ് മെറ്റാലിക് ആയിരിക്കും ആ നേരത്തെ ചൂട്. ആ നേരത്തെ സൂര്യൻ എങ്ങനെയാണ്? മിഡ് ഡേ സണ്ണിന്റെ പ്രത്യേകത ഞാൻ അവിടെ കൊടുത്തിരിക്കുന്ന അടുത്ത രണ്ടെണ്ണം രണ്ട് വാക്ക് ഏതാ? മിഡ് ഡേ സൺ, നട്ടുച്ച നേരത്തെ സൂര്യൻ എങ്ങനെയായിരിക്കും? ഹോട്ട് ആയിരിക്കും, നല്ല ചൂട്, മെറ്റാലിക്, മെറ്റാലിക് ഷൈനിങ് ലൈക്ക് എ മെറ്റൽ, ഒരു മെറ്റലിനെ പോലെ ഷൈനിങ് ചെയ്യാൻ ചെന്നാണ് തളങ്ങയിരിക്കുന്നത്. ആ സൂര്യൻ ചുട്ട് പഴുത്ത് ഇങ്ങനെ നിൽക്കുകയാണ് നല്ല ചൂടിലും. സ്റ്റുപ്പിഫൈഡ് കൺഫ്യൂസ്, ഞാൻ അങ്ങ് ആകെ കൺഫ്യൂസ് ആയി നിന്നുപോയി. നോട്ട് ഫുള്ളി റിക്കവേർഡ് റിക്കവർ ചെയ്യാം. അതിൽ നിന്ന് മോചനം കിട്ടിയില്ല, മുഴുവനായിട്ട് എനിക്ക് മോചനം കിട്ടിയില്ല, എന്നാലും രക്ഷപ്പെട്ട ഒരു ആശ്വാസം. ഐ ലുക്ക് ലൈക്ക് മൈ വാച്ച്. അങ്ങനെയാണ്, അപ്പോഴാണ് അവൻ സമയം ഒന്ന് നോക്കി. അങ്ങനെ ഇത്തിരി ആശ്വാസം തോന്നി, ഫുള്ളി രക്ഷപ്പെട്ടിട്ടില്ല എന്നാലും അപകടത്തിൽ നിന്ന് ഇത്തിരി രക്ഷപ്പെട്ടു എന്ന് വിചാരിച്ചിട്ട് ഐ ലുക്ക് ലൈക്ക് മൈ വാച്ച്, വാച്ചിലേക്ക് നോക്കുകയാണ്. ഇറ്റ് വാസ് നൂൺ ഓൺ ദ ഡോട്ട്. ഡോട്ട് മീൻസ് കൃത്യം, കൃത്യം എത്രയാണ്? ഇറ്റ് വാസ് നൂൺ, നട്ടുച്ചയായി എന്ന് അവന് മനസ്സിലായി. അവൻ വാച്ചിലേക്ക് നോക്കി. അപ്പൊ അവൻ രക്ഷപ്പെട്ടു, നമ്മുടെ ഷിപ്പ്രക്ക് കഴിഞ്ഞു. ആ കടലിൽ ശാന്തമായി. ഇപ്പൊ ആളുകളെ ഒന്നും കാണാനില്ല, എല്ലാവരും അപ്രത്യക്ഷമായി. അപ്പൊ അവൻ വിചാരിക്കാൻ അവരെല്ലാവരും മരിച്ചു എന്നാണോ അവൻ വിചാരിക്കുന്നത്? അല്ല, അവന് ശാന്തവനായിട്ട് ഇരിക്കാൻ അവന്റെ വിചാരം അവൻ രക്ഷപ്പെട്ട പോലെ അവന്റെ ഷിപ്പ്മേറ്റ്സും ഏതെങ്കിലും ഒക്കെ ലൈഫ് ബോട്ടിൽ കയറി വരും എന്നുള്ള പ്രതീക്ഷയിൽ അവൻ ഇങ്ങനെ കാത്തിരിക്കാണ്. ആരെങ്കിലും ഒക്കെ വരുമെന്ന് വിചാരിച്ച് ശാന്തനായിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് സമയം നോക്കിയത്. സമയം ഉച്ചയ്ക്ക് എന്താണ്? ഇറ്റ് വാസ് നൂൺ ഓൺ ദ ഡോട്ട്, വെച്ചാൽ കൃത്യം 12 മണി സമയം. ദ ലാസ്റ്റ് ടൈം 24 ഹാഡ് ആസ്ക്ഡ് മീ. അവൻ അപ്പൊ ഓർക്കാണ് ബോട്ടിൽ ഇരുന്ന സമയത്ത്, അവന്റെ ഷിപ്പിൽ ഇരിക്കുന്ന സമയത്ത് 24 അവനോട് സമയം ചോദിച്ചത്. 24 താഴെ കിടന്നിരുന്നു അല്ലേ, അവന്റെ ബെഡിന്റെ താഴത്തെ ബെഡിലാണ് 24 വരുന്നത്. അപ്പൊ 24 അവനോട് വിളിച്ച് ചോദിച്ച് സമയം ചോദിച്ചിരുന്നു എന്ന്. ഓൺ ദ സ്മോൾ ഷിപ്പ്, ആ സ്മോൾ ഷിപ്പില്
അവര് വന്ന ഷിപ്പിൽ കിടക്കുന്ന സമയത്ത് ഇറ്റ് വാസ് 11:30 എത്ര സമയമായിരുന്നു 11:30 ആയിരുന്നു സമയം ഐ ഹാഡ് ചെക്ക് ദ ടൈമിംഗ് അപ്പോൾ അവൻ വീണ്ടും നോക്കി ഇപ്പൊ നോക്കിയപ്പോ 12 മണി ഉച്ച അല്ലേ അപ്പൊ അവൻ ഒന്നുകൂടി നോക്കി അവന്റെ വിചാരം കുറേ ദിവസങ്ങളായിരുന്ന വിചാരം കൊറേ ദിവസങ്ങളായി കൊറേ നേരമായിരുന്നു വിചാരിച്ചിട്ട് നോക്കി വീണ്ടും സമയം ഒന്നും കൂടി നോക്കി check the time again and the disaster had not yet occurred and the disaster had not yet occurred aa samayathe disaster vanathil etra manikku 11:30 aanu aa 11:30 naavu onnu koodi samayam nokkirunnu cha oru pravasham maathramalla avan veendum nokkirunnu appolum disaster undayittilla ee apagadam undayittilla 11:30 ne when I looked at my watch on the life raft it was exactly noon pakshe ippo avan nokkiyappo endanu kandathu it was exactly noon ippo uchayayittunde appo 11:30 avan samayam nokkumbo endanu shipile apagadam sambhavichittilla ship thagarnittilla aa 11:30 vare oru apagadam illayirunna ship aanu ippo avan nokkiyappo നട്ടുച്ച നേരമാണ് അപ്പൊ അധികം നേരമായിട്ടില്ല എന്നാണ് മനസ്സിലായി അപ്പൊ നമ്മള് അടുത്ത ഭാഗം നമുക്ക് അടുത്ത ക്ലാസ്സിൽ എടുക്കാം ഇന്ന് നമ്മൾ പറഞ്ഞു വന്നത് ആരൊക്കെയാണ് ഇപ്പൊ ലൂയിസ് ലെന്റിഫോൻ രക്ഷിക്കുന്ന കാര്യമായിരുന്നു ലൂയിസ് ലെന്റിഫോൻ അപ്രത്യക്ഷമായി പോയി പക്ഷെ നിരാൻ ആദ്യം വിഷമം തോന്നിയെങ്കിലും ഹി വാസ് സ്റ്റിൽ ഹോപ്പ്ഫുൾ ദാറ്റ് അവൻ രക്ഷപ്പെടും എന്നുള്ള പ്രതീക്ഷയായിരുന്നു അല്ലെ എങ്ങനെയെങ്കിലും ലെന്റിഫോൻ രക്ഷപ്പെടും എന്നുള്ള പ്രതീക്ഷയില് വീണ്ടും അവൻ എന്താ ചെയ്തത് കുറച്ചു നേരമൊക്കെ ലെന്റിഫോനെ നോക്കി പക്ഷെ കാണാനില്ല ഏതെങ്കിലും ലൈഫ് ബോട്ടിൽ എപ്പോഴെങ്കിലും നെഞ്ചിഫോൾ ബാക്കിയുള്ളവരും വരും എന്നുള്ള പ്രതീക്ഷയിൽ അവൻ ഇരിക്കുകയാണ് ആൻഡ് അറ്റ് ദാറ്റ് ടൈം ഹി വാസ് റിലാക്സ്ഡ് നോട്ട് ഫുള്ളി ട്ടോ ഫുള്ളി ആയിട്ട് അവൻ റിലാക്സ് ചെയ്തില്ല എന്നാലും അവന് ഇത്തിരി ആശ്വാസമൊക്കെ ആയി കാരണം കടലൊക്കെ ശാന്തമായിട്ടുണ്ട് അപ്പൊ അവൻ ഇങ്ങനെ ഇരിക്കുകയാണ് അപ്പോഴാണ് അവൻ സമയത്തിനെ കുറിച്ച് ചിന്തിച്ചത് ദെൻ ഹി വാസ് ലുക്കിംഗ് അറ്റ് ദ ടൈം സമയം നോക്കി സമയം ഉച്ച നേരമായിട്ടുള്ളൂ 11:30 വരെ അപ്പൊ അവൻ ഓർക്കാണ് ഈ ഷിപ്രേക്ക് ഉണ്ടാകുന്നതിന് മുമ്പ് ലെന്റിഫോണിനോട് സമയം ചോദിച്ചിരുന്നു അപ്പൊ 11:30 ആ 11:30 കഴിഞ്ഞിട്ട് ഇപ്പൊ അധികം നേരമായിട്ടില്ല അപ്പൊ അവൻ ആലോചിക്കുകയാണ് ഇത്രയും സമയമായിട്ടുള്ളൂ ആ സമയത്തിനെ കുറിച്ച് ചിന്തിച്ച് വേറെ ഒന്നും ചെയ്യാനില്ല അവൻ പറഞ്ഞു ആ ലൈഫ് ബോട്ടിൽ ഒന്നും തിന്നാനില്ലാതെ വിഷമിച്ചവൻ ഇരിക്കുകയാണ് അപ്പൊ നമ്മള് അടുത്ത ഭാഗം അടുത്ത ക്ലാസ്സിലേക്ക് എടുക്കാം ഓക്കെ.